ഹായ്, ഫ്രഷ് ആൻഡ് സിമ്പിൾ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണമൊക്കെ ഇങ്ങനെ എത്താറായല്ലോ. ഓണത്തിന് പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം നമുക്ക് വലിയ സെലിബ്രേഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഈ കൊറോണയുടെ ഒക്കെ സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങാനോ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ ഫാമിലിയോടൊപ്പം വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്കൊരു ചെറിയ പായസം അതുപോലെ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കി നമുക്കങ്ങനെ ചെറിയ രീതിയിൽ ഓണമൊക്കെ ആഘോഷിക്കാം. നമ്മൾ ഓണത്തിന് സദ്യയുടെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പായസം. പക്ഷെ നമുക്ക് ഈ സദ്യയുടെ കൂട്ടത്തിൽ ഏറ്റവും ടൈം വേണ്ടതും നമുക്ക് ഈ പായസം ഉണ്ടാക്കാനാണ്. പ്രഥമനൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാലൊക്കെ എടുത്ത് നമുക്ക് കുറേ പണിയുണ്ട് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കടലപ്പരിപ്പ് പ്രഥമനാണ്. അത് നമുക്ക് തേങ്ങാപ്പാലില്ലാതെ പശുവും പാലിൽ അതേ സെയിം ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി പായസത്തിൻ്റെ റെസിപ്പിയാണ്. അത് കടലപ്രഥമൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കടലപ്രഥമൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കടലപ്പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് കടലപ്പരിപ്പ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചവ്വരിയൊക്കെ ചേർത്ത് പായസം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പും കട്ടി കിട്ടും, അതുപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടും. പിന്നെ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും ചവ്വരിയും കൂടെ നമുക്കൊന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ രണ്ടും കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കടലപ്പരിപ്പ് നമ്മൾ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്ത ശേഷമാണ് വേവിക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലിട്ടാണ് ഇത് വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അടുപ്പിലൊക്കെ ആകുമ്പോൾ കടലപ്പരിപ്പൊക്കെ വേഗം കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് കുക്കറിൽ വേവിച്ചെടുത്താൽ പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. അപ്പോൾ നമുക്കിനി ഇത് വറുത്തെടുത്ത ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കടലപ്പരിപ്പ് വേവിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കടലപ്പരിപ്പ് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ കഴുകി വെച്ചതായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ കുറച്ച് സമയമായിട്ടൊന്ന് വറുത്തെടുക്കണം, എങ്കിലും നമുക്ക് കടലപ്പരിപ്പ് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകും പായസത്തിന്. അതുപോലെ കുറച്ച് പെട്ടെന്ന് നമുക്ക് വെന്തും കിട്ടും. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് നമ്മളൊന്ന് ഇനി വറുത്തൊന്നും കൊടുക്കണ്ട. ചവ്വരി നമുക്ക് അങ്ങനെ തന്നെ ഇട്ടിട്ട് അതിനൊക്കെ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ചൂടുവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അതായത് ഞാനിവിടെ 4 കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുക്കറിൽ വിസിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു കടലപ്പരിപ്പ് ആയതുകൊണ്ട് ഒരു 5-6 വിസിലൊക്കെ നമുക്കൊന്ന് വെക്കാം, എങ്കിലേ നല്ല കടലപ്പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. വെന്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് പായസത്തിനൊക്കെ നല്ല കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് വേവാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അതൊന്ന് വേവുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ പായസത്തിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു 250 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിരിക്കുന്നതാണ് 250 ഗ്രാം ശർക്കര. അപ്പോൾ ഇത് നമുക്കിന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഈ ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം വേണ്ട, ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഉരുക്കി നമുക്ക് അല്ലാതെ ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. പക്ഷേ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്ന സമയത്ത് ശർക്കരയിൽ നല്ല പൊടിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നമുക്കപ്പം പായസമൊക്കെ കുടിക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണ്ണ് കടിക്കുന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കരപ്പാനിയായിട്ട് അത് അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്ത് എന്തെങ്കിലും മണലോ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കാം, മാറ്റിക്കളയാം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്, പാനിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇതൊന്ന് മാറ്റിവെക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ 5 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഫുള്ളായിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം കുക്കർ തുറന്ന് നോക്കിയപ്പം നമ്മുടെ കടലപ്പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. വെന്തിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ലതായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു സ്മാഷർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ചിലർ മിക്സിയിലൊക്കെ ഇട്ടൊന്ന് അരച്ചെടുക്കും, പക്ഷേ ഞാനിവിടെ അരച്ചെടുക്കുന്നില്ല. അരച്ചെടുത്ത് കഴിഞ്ഞാൽ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഞാനിവിടെ ഒരു നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഉടച്ചെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പായസത്തിന് അപ്പോൾ കുറച്ചൊന്ന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ പരിപ്പൊക്കെ ആകുമ്പോൾ ഉടയാതെ അങ്ങനെ കിടക്കും. അപ്പം അത്യാവശ്യം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ആ ഉരുളിയിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനിയും കടലപ്പരിപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വറ്റി വരണ്ടു വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഒരു 5-10 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല കുറുക്കിയെടുക്കാം നന്നായിട്ട്. അപ്പം നമ്മൾ അടിയൊന്നും പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക പൊടി, അതായത് ഞാനിവിടെ പഞ്ചസാരയും ഏലക്കയും കൂടെയാണ് പൊടിച്ചു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കയുടെയൊക്കെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ കൂടെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ മൂന്നാം പാലൊക്കെ ഈ സമയത്താണ് ചേർത്ത് ഇളക്കിയെടുക്കുന്നത്. പിന്നെ അത് നമ്മൾ കുറേ നേരം വറ്റിക്കും. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാം പാല് ചേർക്കും. അതും കുറേ നേരം വറ്റിച്ച ശേഷമാണ് നമ്മൾ ഒന്നാം പാല് അതായത് തലപ്പാൽ ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കുന്നത്. പക്ഷേ ഞാനിവിടെ ഉപയോഗിക്കുന്നത് തേങ്ങാപ്പാലിന് പകരം പശുമ്പാലാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഞാൻ കട്ടിയുള്ള പശുമ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പശുമ്പാലൊക്കെ നമ്മൾ ഈ ഇളക്കുന്ന സമയത്ത് ഒന്ന് ഗ്യാസിൽ വെച്ച് നമ്മൾ ആ സമയം കൊണ്ട് നമുക്ക് പാലൊക്കെ ഒന്ന് കുറുക്കി കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കുമ്പോൾ നമ്മുടെ പാലിന് കുറച്ചൊരു കട്ടി കിട്ടും. അപ്പോൾ നമ്മുടെ പായസം ഒന്നും അധികം ലൂസായി പോകില്ല. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പശുമ്പാൽ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചിലപ്പം പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കിയ ശേഷമാണ് പശുമ്പാൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്നത് ശ്രദ്ധിക്കണം, ഒരുമിച്ച് നമ്മൾ അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ പായസം ചിലപ്പോൾ ലൂസായി പോകും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് എത്ര കട്ടി വേണം, പായസം അത്ര കട്ടി വേണം, അതനുസരിച്ച് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ലിറ്ററോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു കടലപ്രഥമനാണിത്. അപ്പം നിങ്ങൾക്കൊക്കെ പായസത്തിന് ഇപ്പോൾ ചിലർക്ക് നല്ല സ്പൂണിലൊക്കെ കോരി കുടിക്കുന്ന പോലെ ചിലർക്ക് നല്ല തിക്കായിട്ടുള്ള പായസമായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഗ്ലാസ്സിലൊക്കെ കുടിക്കുന്ന പോലെ കുറച്ച് ലൂസായിട്ടുള്ള പായസമായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് പാലൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 ലിറ്ററോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ പായസം എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇവിടെ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കാഷ്യൂ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യോട് കൂടിയാണ് ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊഴിക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. ആ നെയ്യും പായസത്തിനൊക്കെ കൂടെ ചേർന്നൊരു മണമുണ്ടല്ലോ, ആർക്കായാലും ഈ പായസം അങ്ങ് കുടിക്കാൻ തോന്നും. ആ സമയത്ത് തന്നെ ചൂടോടെ പായസം കുടിക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. ഇവിടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കടലപ്പരിപ്പ് പ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കടലപ്പരിപ്പ് വേവിക്കുന്ന ടൈം മാത്രം മതി, നമുക്ക് ബാക്കിയെല്ലാം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സദ്യയൊക്കെ കഴിച്ച ശേഷം അവസാനം ആ ഇലയിലേക്ക് തന്നെ പായസമൊക്കെ വിളമ്പി അതിലേക്ക് ഒരു പപ്പടവും ഒരു പഴമൊക്കെ ഞെവിടി ആ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചു തന്നെ അറിയണം. അപ്പോൾ ഓണത്തിനെല്ലാവരും ഈസി ആയിട്ടുള്ള കടലപ്പരിപ്പ് പ്രഥമൻ തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, താങ്ക് യു.